ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വലിയൊരു കിളിക്കൂടാണ്. നമ്മുടെ സുഹൃത്ത് ഷാജിക്ക വീടിനോട് ചേർന്ന് പണി കഴിപ്പിച്ചൊരു വലിയ കൂടാണിത്. കൂട്ടിലേക്ക് കയറിയാൽ നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ വലതുഭാഗത്തായി ചെറിയൊരു വാട്ടർ ഫൗണ്ടനും ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പലതരത്തിലുള്ള മീനുകളെയും വളർത്തുന്നുണ്ട്. വീടിൻ്റെ മുൻഭാഗത്തായി മീൻ വളർത്താനായി മാത്രം ഏറ്റവും പുതിയ മോഡൽ ഒരു കുളം വേറെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. കൂടിൻ്റെ വിശേഷത്തിലേക്ക് വന്നാൽ ഇവിടെ ഒരുപാട് കിളികളുണ്ട്. പലതരത്തിലുള്ള തത്തകൾ, ലവ് ബേർഡ്സ്, ചെറിയ കുരുവികൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി കിളികളുണ്ട്. കൂടിൻ്റെ പണി ഈ അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് കിളികളെല്ലാം നന്നായി ഇണങ്ങി വരുന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.